ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോ ഒരു മധുബനി ആർട്ടാണ്. ഞാനിവിടെ ഇതുപോലൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിന് വൈറ്റ് അക്രൈലിക് കളറാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇതൊരു ലൈറ്റ് കളർ ആയതുകൊണ്ട് 3-4 കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നാലേ ഇതുപോലെ ഒരു നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. ഇനി ബ്ലൂ അക്രൈലിക് പെന്നും സ്കെയിലും വെച്ചിട്ട് ബോട്ടിലിൻ്റെ 4 സൈഡ്സും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡ്സിനും ഒരു സെപ്പറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ 4 സൈഡ്സിലും 4 പിക്ചേഴ്സാണ് വരയ്ക്കാൻ പോകുന്നത്. ഓരോന്നും ഓരോ പാർട്ടായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ആദ്യത്തെ വീഡിയോ ആണ്. അക്രൈലിക് പെന്നിന് പകരം പെൻസിൽ വെച്ച് വരച്ചാലും മതിയാവും. പക്ഷേ ഞാൻ ഈ ബോർഡറിന് ബ്ലൂ കളറാണ് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ബ്ലൂ അക്രൈലിക് പെന്ന് ഉപയോഗിച്ചത്. ഇനി ഒരു ബ്രഷ് വെച്ചിട്ട് 2-3 കോട്ട് ബ്ലൂ അക്രൈലിക് പെയിൻറ്റ് നമുക്കിവിടെ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ 4 സൈഡ്സും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ അക്രൈലിക് പെന്ന് വെച്ച് ഇങ്ങനെ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാം. മധുബനി ആർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ പെയിൻറ്റിംഗ് ആണ്. ഇതിന് മിഥില പെയിൻറ്റിംഗ് എന്നും കൂടി ഒരു പേരുണ്ട്. ഈ പെയിൻറ്റിംഗ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഫിംഗേഴ്സ് യൂസ് ചെയ്യും. പിന്നെ മാച്ച് സ്റ്റിക്സ്, പെൻ നിബ്, ബ്രഷ് ഇതൊക്കെ ഉപയോഗിച്ചാണ് ഈ പെയിൻറ്റിങ് ചെയ്യുന്നത്. ഞാനിവിടെ ബ്രഷും ടിൻറ്റും അക്രൈലിക് പെന്നും ആണ് യൂസ് ചെയ്യുന്നത്. 4 ബോർഡേഴ്സും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ച് അക്രൈലിക് പെന്ന് വെച്ച് ഇതുപോലൊരു ഡിസൈൻ കൂടി വരച്ചു കൊടുക്കാം നമുക്ക്. ഏതൊരു മധുബനി പെയിൻറ്റിങ് എടുത്ത് നോക്കിയാലും തീമിനുള്ള അതേ ഇമ്പോർട്ടൻസ് തന്നെ ബോർഡറിനും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബോർഡർ പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് നോക്കണം നമ്മൾ. ഇതോടെ നമ്മുടെ ബോർഡർ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. ബോട്ടിലിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ സെയിം ബ്ലൂ കളർ വെച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി ആ ടോപ്പ് പോർഷനിലും സെയിം കളർ തന്നെ കൊടുക്കാം. ഇനി ഒരു ബ്ലാക്ക് അക്രൈലിക് പെന്ന് വെച്ച് ഇതുപോലൊരു ഡിസൈൻ ഈ പോർഷനിൽ വരച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ഫ്ലവേഴ്സും അതിനെ കണക്ട് ചെയ്യുന്ന കുറച്ച് വള്ളികളും ഇലകളും ഒക്കെ വരച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഈ ഫ്ലവേഴ്സിനും ലീവ്സിനും ത്രൂ ഔട്ട് ലൈൻ ഷെയ്ഡ് കൊടുക്കാം. ഈ ഡിസൈൻ 4 സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബോട്ടം പോർഷനിലും 4 സൈഡ്സ് ഈ ഡിസൈൻ വെച്ച് വരയ്ക്കാം. ഈ വൈറ്റ് പോർഷനിൽ ബ്ലൂ അക്രൈലിക് പെന്ന് വെച്ച് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇതിനകത്ത് ഓൾട്ടർനേറ്റ് പോർഷനിലായിട്ട് നമ്മൾ ഓറഞ്ച് അക്രൈലിക് പെന്ന് വെച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. അങ്ങനെ നെക്കും ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി 4 സൈഡ്സിലും നമുക്ക് 4 ഡിസൈൻ വരയ്ക്കാം. ആദ്യം നമുക്കൊരു ബേർഡ് പെയിൻറ്റിങ് ചെയ്യാം. ബ്ലാക്ക് അക്രൈലിക് പെന്ന് വെച്ചിട്ട് ബേർഡ്സിന് ഒരു ഔട്ട്ലൈൻ കൊടുക്കാം.
ടെയിലിൻ്റെയും കണ്ണിൻ്റെയും പോർഷനിൽ യെല്ലോ അക്രൈലിക് പെൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നമ്മൾ ഓറഞ്ച് പെയിൻ്റ് ആണ് കൊടുക്കുന്നത്. ഇനി ഈ കാണുന്ന പോർഷനിൽ നമുക്ക് ഗ്രീൻ പെയിൻറ് കൊടുക്കാം. ഇനി ഈ പോർഷനിൽ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് റെഡും പിങ്കും പെയിൻറ് ചെയ്യാം. അതുപോലെ തന്നെ ഈ പോർഷനിൽ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് ബ്ലൂവും യെല്ലോവും പെയിൻറ് ചെയ്യാം. ഇനി ടെയിലിൻ്റെ പോർഷനിൽ ഓറഞ്ച് പെന്ന് വെച്ചിട്ട് ഇങ്ങനൊരു ഡിസൈൻ കൊടുക്കാം. ഇനി ഈ ഗ്രീൻ പോർഷനിൽ ഫെദറിൻ്റെ ഒരു അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലാക്ക് അക്രൈലിക് പെന്ന് വെച്ച് ഇങ്ങനൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബേർഡ്സ് ഇരിക്കുന്ന ട്രീ വരയ്ക്കാം. അതിനായിട്ട് റെഡ് അക്രൈലിക് പെന്നാണ് യൂസ് ചെയ്യുന്നത്. ട്രീയുടെ എല്ലാ ബ്രാഞ്ചസും നമുക്ക് റെഡ് അക്രൈലിക് പെന്ന് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കാം. ഓരോ ബ്രാഞ്ചിലും ഇതുപോലെ റെഡ് ലൈൻസ് ഇട്ട് കൊടുക്കാം. ഈ റെഡ് ലൈൻസ് ഒഴികെ ബാക്കിയുള്ള പോർഷനൊക്കെ റെഡ് കളർ വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ഇനി ഫ്ലവേഴ്സ് വരയ്ക്കാം. അതിനായിട്ട് യെല്ലോ അക്രൈലിക് പെൻ വെച്ചിട്ട് ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കണം. ബ്ലാക്ക് അക്രൈലിക് പെൻ വെച്ച് ഫ്ലവറിൻ്റെ മുകളിലും ബ്രാഞ്ചസിലും ലൈൻസ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇനി റെഡ് അക്രൈലിക് പെൻ വെച്ചിട്ട് ഫ്ലവർ ഇതുപോലെ ഫിനിഷ് ചെയ്യാം. ഫൈനലി എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് നിറയെ ലീവ്സ് വരച്ചു കൊടുക്കാം. അങ്ങനെ ഒരു സൈഡിലെ പെയിൻറ്റിങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടുത്ത സൈഡിൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.